Hello guys, zaalzvlogz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെട്ടെന്ന് വീണിട്ട് ഒരു വ്ളോഗ് ആട്ടോ. ഇന്ന് രാവിലെ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു എന്താ പരിപാടി, പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് അന്ന് നമ്മൾ പോയില്ലേ ഒരു വാട്ടർഫാൾ, അങ്ങോട്ട് പോയാലോ എന്ന് ചോദിച്ചു. ഇപ്പോൾ 2 ദിവസം മുമ്പ് മഴ പെയ്തില്ല, അത്യാവശ്യം അവിടെ വെള്ളം കാണുമ്പോൾ അങ്ങോട്ട് പോയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിയാ പോവാം. അപ്പോൾ അവൻ പറഞ്ഞ് റെഡി ആയിട്ടിരിക്കും, പുറത്തോട്ടേക്ക് ഞാൻ എന്താ വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അവനെയും കാത്തിരിക്കുന്ന ഇരിപ്പായത്. അവൻ എന്താ വന്നെന്ന് തോന്നുന്നു, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ പോകുന്ന വഴിക്ക് ബാക്കി ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ചങ്ക് ബഡ്ഡി വന്നിരിക്കുകയാണ്. ഹെൽമെറ്റ് വെച്ചുകൊണ്ടാണെങ്കിൽ എൻ്റെ ചിരിയൊന്നും കിട്ടത്തില്ല. എത്ര? 200 കാർഡുണ്ടോ ചേച്ചി? കാർഡുണ്ടോ ചേച്ചി? കാർഡുണ്ട്. നമ്മൾ ഈ മണ്ണീറ വാട്ടർഫാളിലേക്ക് പോകുന്നത് കോന്നി ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ്. ആ വാട്ടർഫാളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ നേരെ ഗൂഗിൾ മാപ്പ് എടുക്കുക, മണ്ണീറ വാട്ടർഫാൾ എന്ന് അടിച്ചു കൊടുക്കുക. ആ ലൊക്കേഷൻ കറക്റ്റ് നമ്മളെ മണ്ണീറ വാട്ടർഫാളിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടെത്തിക്കും. ഒരു തവണ ഗൂഗിൾ മാപ്പ് പണി തന്നായിരുന്നു. ആ ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഈ കാണുന്ന ഫോറസ്റ്റ് ഓഫീസിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഒരു തവണ ഗൂഗിൾ മാപ്പ് പറഞ്ഞ് നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നിങ്ങൾ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷൻ എന്ന്. അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും ഗൂഗിൾ മാപ്പ് ഇതേപോലെ പണി തരികയാണെങ്കിൽ അവിടുന്ന് നേരെ 1 കിലോമീറ്ററോളം പോയി കഴിയുമ്പോൾ ദാ ഈ കാണുന്ന കുരിശടിയുടെ അവിടുന്ന് താഴോട്ടുള്ള റോഡ് നേരെ ചെന്ന് കയറുന്നത് മണ്ണീറ വാട്ടർഫാളിലോട്ടായിരിക്കും. എൻ്റെ ഗോപ്രോ അങ്ങനെ ആദ്യമായിട്ട് വെള്ളത്തിലോട്ട് മുക്കാൻ പോവാ കേട്ടോ. പേടിയുണ്ട് ആദ്യമായിട്ട് മുക്കുന്നേ. എൻ്റെ മേളിലോട്ട് കുറച്ചുകൂടെ ഉണ്ട്. ഞാൻ എന്തായാലും അങ്ങോട്ട് കയറിയിട്ട് ബാക്കി കാണിക്കും. അവിടെ ബാക്കിയുള്ളവരൊക്കെ മേളിൽ കുളിക്കാൻ നിൽപ്പുണ്ട്. ഇതിൻ്റെ മേളിലോട്ട് ഗോപ്രോ എന്താന്നൊരു പിടുത്തമില്ല. ഞാൻ പറയുന്ന ക്ലിയർ ആവുന്ന അറിയത്തില്ല. ആ സ്പീക്കറിനകത്ത് ഇത് വെള്ളം കയറിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ക്ലിയർ ആവത്തില്ല. അതിൻ്റെ കൂടെ ഈ വെള്ളത്തിൻ്റെ സൗണ്ടും എല്ലാം കൂടെ എന്തുവാന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഇരുന്നങ്ങ് പറയുക. ഇവിടുത്തെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ പാറയൊക്കെ അത്യാവശ്യം തെന്നിക്കിടക്കുന്നതിൻ്റെ ഒരു കുഴപ്പമുള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഒരു ഏരിയ നല്ല രീതിയിൽ കുളിക്കാൻ ഇറങ്ങാനൊക്കെ പറ്റും. അങ്ങോട്ട് പോത്തൊന്നുമില്ല. പിന്നെ അവിടെ പാറകളൊക്കെ ഉണ്ടാണ്ട് ഒലിച്ചൊന്നും പോത്തില്ല. പിന്നെ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ പാറയുടെ ഈ ഒരു ലെവൽ വരെ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അത്രയില്ല. അപ്പം നമുക്ക് മേലോട്ട് പോവാം. ഇവിടെ പാറയൊക്കെ നല്ല തെന്നി കിടക്കുക. പാൻറ്റിട്ടോണ്ട് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ തെന്നി വീണുകൊണ്ടെങ്കിൽ പാൻറ്റിട്ടോണ്ടെങ്കിൽ ഇറങ്ങും. നല്ല തെന്നി കിടക്കുക. ചെരുപ്പിട്ടോണ്ട് കയറിയ തെന്നു. അതുകൊണ്ട് ചെരുപ്പില്ലാതെ നടക്കുന്നു. ഇവിടെ ഒന്ന് ഇറങ്ങിയ ഇവിടുന്ന് കാണാൻ വീണാ തീർന്ന്. side
ഇവിടെ മണ്ണായതുകൊണ്ട് അങ്ങനെ തെന്നത്തില്ല. പക്ഷേ ആ ഭാഗത്ത് ചവിട്ടുമ്പോൾ പൂശില്ലേ വീഴും. എൻ്റെ മോനെ ഒരു വെറൈറ്റിക്കാട്ടെ കറങ്ങി അടിച്ച് താഴോട്ട് വീഴുന്ന ഒരു വീഡിയോ എടുക്കാം. ഇവിടെ കുളിക്കാൻ ഇറങ്ങായിരുന്നു. പക്ഷേ ഇവിടെ ഇറങ്ങണോ? അവിടെ ഇറങ്ങാൻ ഒരു പേടി, അതുകൊണ്ട് അവിടെ ഇറങ്ങുന്നില്ല. മേലോട്ടൊന്ന് പോവാം. നല്ല കീടിലും നല്ല രസമുണ്ട് കാണാൻ. കുഴപ്പമില്ല, വലിയ തെന്നലൊന്നും ഇല്ല. പിടിച്ച് പിടിച്ച് പയ്യെ പയ്യെ നടന്നാൽ മതി. ബാറ്ററി ചാർജ് നല്ല കുറവാണ്, അതുകൊണ്ട് ഇവിടം വരെ കിട്ടുന്നോ അത്ര എടുക്കുന്നുള്ളൂ. എന്നാലും പോകാൻ പറ്റുന്ന അത്രയൊന്ന് പോയി നോക്കും. തിരിച്ച് കാലൊക്കെ വെച്ച് നടക്കണം. പക്ഷേ കഴിഞ്ഞ തവണ വന്നപ്പോൾ അത്രയും വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഇതേവിട്ട് നടക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പം അത്യാവശ്യം കറക്റ്റ് ആ ലെവലിൽ വെള്ളം. എന്നാ തെളിഞ്ഞ വെള്ളം നോക്കി തെളിഞ്ഞതും ഒരു രക്ഷയില്ലാത്ത തണുപ്പുമുണ്ട്. കുറേ നാളായി വ്ളോഗ് ഇതേവിട്ട് എടുത്തിട്ട്, അതുകൊണ്ട് ആദ്യം ആ ഒരു ഫ്ലോ ഇട്ടാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ് ആ ഒരു ഫ്ലോ ഇട്ടുന്നുണ്ട്. അങ്ങോട്ട് അധികം പോകുന്നില്ല, കുറച്ചേ പോകുന്നുള്ളൂ. എന്നിട്ട് റിട്ടേൺ വരിക. എന്നിട്ട് താഴെ തന്നെ ഇന്ന് വിളിക്കുക, അതാ കുറച്ചുകൂടെ നല്ലതും സേഫും അതാ. ഞാൻ എവിടെ പോയാലും ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴാണെങ്കിലും ബാഗ് എടുക്കുന്നതുകൊണ്ട് ഭയങ്കര ഗുണമാണ്. നമ്മുടെ ഫോണും സാധനങ്ങളെല്ലാം ബാക്കിലും കിടന്നോളൂ. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച അങ്ങോട്ടൊന്നും ആരും പോകത്തില്ലായിരിക്കും, അവിടെ ഇഷ്ടംപോലെ പേര് ഇപ്പോൾ ഉണ്ട്. അങ്ങോട്ട് പോകണോ? വേണ്ടല്ലോ, അങ്ങോട്ട് പോകണോ? തിരിച്ചു പോയാലോ? തിരിച്ചു കണക്ക് കേട്ടോ. അങ്ങോട്ട് പോകും തോറും തെന്നൽ കൂടിക്കൂടി വരും. കിട്ടി കിട്ടി. ബാ, നീ ഫ്രണ്ടിൽ നടക്കി. നീയാണ് ഞാൻ ബാഗ് തന്നു, എനിക്ക് ഗ്രിപ്പ് ഇട്ടായിരിക്കണ്ട. നടന്നോ നടന്നോ. ഓ ജസ്റ്റ് ജസ്റ്റ് നടന്നോ നടന്നു. അത് കിട്ടിയോന്ന് നോക്കണം. കഴിഞ്ഞ തവണ എൻ്റെ ഫോൺ വീണാണ്ട് ഈ പാറപ്പുറത്ത് കയറിയപ്പോൾ അവിടെ നിന്ന് തെറിച്ച് കുതിച്ച് വന്ന് ഈ വെള്ളത്തിലായിരുന്നു. വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഗോപ്രോടെ ചാർജ് ചെയ്യാറായി, അതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒന്നുകൂടെ കുളിച്ച് കയറിയിട്ട് അങ്ങ് പോവാം. ഇപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.